Hey guys, നമ്മളിന്നൊരു പുതിയ വീഡിയോ ഇട്ട് വന്നത് വണ്ടി നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കാണാം. അപ്പോൾ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് നമ്മൾ കീ എടുക്കണം, നമ്മൾ വണ്ടീൻ്റെ അങ്ങോട്ട് നടക്കണം. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് കീടുക, വണ്ടി സ്റ്റാർട്ടായി. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഇതാരും അറിഞ്ഞില്ല പറയരുത്. എപ്പോഴും പറയണ പോലെ ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്.